ഹായ് ഫ്രണ്ട്സ്, കേരള യൂണിവേഴ്സിറ്റി യു ജി അഡ്മിഷൻ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ പെർമനൻ്റ് അഡ്മിഷൻ ആവട്ടെ ടെമ്പററി ആവട്ടെ, നിങ്ങൾക്ക് കോളേജ് റിപ്പോർട്ട് ചെയ്യാനുള്ള കോളേജ് ജോയിൻ ചെയ്യാനുള്ള സമയം ലാസ്റ്റ് ഡേറ്റ് ഇന്ന് അവസാനിക്കുകയാണ്. ഫീ പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം നമുക്ക് കോളേജ് ജോയിൻ ചെയ്യാനുള്ള താൽക്കാലിക അഡ്മിഷൻ എടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു. അതേസമയം പെർമനൻ്റ് അഡ്മിഷൻ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവർക്കും ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തിട്ടും നമുക്ക് പെർമനൻ്റ് അഡ്മിഷനും എടുക്കാനുള്ള പ്രൊവിഷനുണ്ട്. കോളേജ് റിപ്പോർട്ടിംഗ് ടൈം അവസാനിക്കുകയാണ് ഇന്ന്. ഇതിൻ്റെയൊക്കെ ബേസിൽ, അതായത് ഇതുവരെ ജോയിൻ ചെയ്തവരുടെ ബേസിൽ, നിലവിൽ ബാക്കിയുള്ള വേക്കൻസി വെച്ചുകൊണ്ടായിരിക്കും അടുത്ത ദിവസം, ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ തൊട്ട് അടുത്ത ദിവസം നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടെമ്പററി അഡ്മിഷനുള്ള പ്രൊവിഷൻ ഉണ്ടാവില്ല, പെർമനൻ്റ് അഡ്മിഷൻ തന്നെ എല്ലാവരും എടുക്കേണ്ടി വരും. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിർബന്ധമായി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷമുള്ള ഇൻസ്ട്രക്ഷൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഉണ്ടാകുന്ന ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബി എ മ്യൂസിക് അഡ്മിഷൻ ഷെഡ്യൂളും സൈറ്റിൽ വന്നിട്ടുണ്ട്. ബി എ മ്യൂസിക്കിൻ്റെ അഡ്മിഷൻ ഷെഡ്യൂൾ നമുക്കറിയാം, അതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് ഇന്നലെയും ഇന്നും നാളെയൊക്കെ ആയിട്ട് അതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് നടക്കുകയാണ്. അതിന് താല്പര്യമുള്ള വിദ്യാർത്ഥികൾ കോളേജും അഡ്മിഷൻ ഡേറ്റ് അല്ല റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ ബി പി എ അഡ്മിഷൻ ഷെഡ്യൂൾ, അതുമായി ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ സ്പോർട്സ് കോട്ട അഡ്മിഷൻ ഷെഡ്യൂൾ ഇൻസ്ട്രക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അതായത് സ്പോർട്സ് കോട്ടയുടെയും ബി പി എ അഡ്മിഷൻ്റെയും അതുപോലെ ബി എ മ്യൂസിക് അഡ്മിഷൻ്റെയും അതോടൊപ്പം ഇതിൻ്റെയൊക്കെ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കോ സെക്കൻഡ് അലോട്ട്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാതെ കുട്ടികൾ അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് തൊട്ടടുത്ത് വരാനിരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയതിന് ശേഷമുള്ള ജോയിനിങ് റിപ്പോർട്ടിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റാണ് ഇന്ന് ജൂലൈ 6-ാം തീയതി. എന്തായാലും നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.